കർണനെ ഇങ്ങനെ നോക്കി ചെന്ന കുഞ്ഞുങ്ങളും ഭാഗത്ത്. അപ്പൊ മോഹൻലാലിനെ കണ്ട് ജയറാമിന് കൊടുത്ത മോഹൻ അതൊക്കെ കണ്ടപ്പോ ഞാൻ കർണന്റെ തപ്പം ഇത് ആരോ ഞാൻ പറഞ്ഞു വെറുതെ ഒന്ന് എന്തൊരു ഏഷ്ണി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴേ ആരുടെ അതിന്റെ മേലെ കർണനെ പറ്റി പറഞ്ഞു നമ്മളോട് അറിയില്ല. അതാണ് കേസ്. കർണനെ പറ്റി കുറ്റം പറയും ഏത് അതിന്റെ മേലെ പറഞ്ഞത് ചെക്കന്മാര് പിള്ളേര്. അതെ நடந்து வரும் ஊரிவன் சின்னத்துக்கு பிறந்திட்ட சிவனடா அட இவனுக்கு இனதா எவனடா